നമുക്കിന്നൊരു സ്പെഷ്യൽ അച്ചാർ ഉണ്ടാക്കിയാലോ ഗൈസ്. ഫസ്റ്റ് തന്നെ മാങ്ങ നമുക്ക് ആവശ്യമുണ്ട്. മാങ്ങഞ്ചി ആണ് കേട്ടോ. മാങ്ങിഞ്ചി ഏകദേശം ഒരു അളവിൽ എടുക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മൾ പൊടീസുകളായിട്ടുള്ള കശ്മീരി ആൻഡ് സാദാ ചില്ലി പൗഡർ ആൻഡ് അവർ കറി ലീവ്സ്, സോൾട്ട്, ഗാർലിക് ആൻഡ് കടുകും വറ്റൽമുളകും. സോ ഫസ്റ്റ് തന്നെ നമ്മൾ ഗ്യാസ് കത്തിക്കുക, നമ്മുടെ ഉരുളി വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾക്ക് ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക ഗൈസ്. എണ്ണ നന്നായിട്ട് ചൂടായ ശേഷം നമ്മുടെ കുട്ടപ്പങ്ങളായിട്ടുള്ള നമ്മുടെ കടുകുകൾ ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ. ശേഷം നമ്മുടെ വറ്റൽമുളക് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കിയ ശേഷം കറി ലീവ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. കറി ലീവ്സ് ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നമ്മുടെ ഗാർലിക് ഇട്ട് കൊടുക്കുക. ഗാർലിക് ഇട്ട് കൊടുത്തിട്ട് നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ച മാങ്ങഞ്ചി ഉണ്ടല്ലോ അത് അതിലേക്ക് തട്ടി കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കണം. ഇതൊരു മെയിൻ ഇളക്കൽ പരിപാടിയാണ് ഗൈസ്. കാരണം അച്ചാർ എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം കുറച്ച്, നമ്മൾ പൗഡേഴ്സ് ഇടുന്ന വരെ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക. ശേഷം നമ്മുടെ മെയിൻ പൗഡേഴ്സായിട്ടുള്ള കശ്മീരി ചില്ലി പൗഡർ, അത് നിങ്ങൾക്ക് കളറിനനുസരിച്ച് ഇടാം കേട്ടോ. ദെൻ മുളകിനനുസരിച്ച് എരിവിനനുസരിച്ച് നമുക്ക് നമ്മുടെ സാദാ ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. ദെൻ തേർഡ് വൺ നമ്മുടെ സോൾട്ട്, മെയിൻ സാധനമാണല്ലോ നമ്മളെല്ലാതും ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നമുക്ക് സോൾട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ മെയിൻ പരിപാടി തന്നെ ഗൈസ് ഇളക്കിക്കൊണ്ടിരിക്കുക, മിക്സ് ചെയ്യുക. എന്തിട്ട് കൊടുത്തിട്ട് നമ്മൾ മാങ്ങ ഇട്ട് കൊടുക്കണം കേട്ടോ. മാങ്ങ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. ആ പൗഡേഴ്സൊക്കെ നന്നായിട്ട് മാങ്ങയിൽ ഇങ്ങനെ പിടിക്കണം ഗൈസ്. ശേഷം നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എല്ലാ അച്ചാറിലും ഇടുന്നത് നമ്മുടെ വിനീഗർ കുറച്ച് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അത് നിങ്ങളെ പുളിനനുസരിച്ച് ഒഴിച്ചാൽ മതി. ചിലവർക്ക് കുറേ ആവശ്യമുണ്ടാവും, ചിലർക്ക് കുറച്ചേ ആവശ്യമുണ്ടാവുള്ളൂ. അപ്പോൾ എനിക്ക് കുറേയൊക്കെ ആവശ്യമുണ്ട് കേട്ടോ, അത്യാവശ്യം ആവശ്യമുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ് സുർക്ക ഒഴിച്ചിട്ടുള്ളതൊക്കെ. സോ നമ്മളെ അച്ചാർ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക നമ്മൾ സുർക്ക ഇട്ടിട്ട് കേട്ടോ. നമുക്ക് സ്റ്റൗ ഓഫാക്കാം കേട്ടോ. പിന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മുടെ ഇതാണ് ഗൈസ് നമ്മുടെ അച്ചാർ. കാണുമ്പോൾ നല്ല തിന്നാൻ തോന്നൂലേ. ഇപ്പോൾ തന്നെ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്നുണ്ട് ഗൈസ്. പിന്നെ നമ്മുടെ ചെമ്മീൻ പൊടി ഉണ്ടല്ലോ അത് ഓപ്ഷണൽ. ഞാൻ സ്പെഷ്യൽ എന്ന് ആദ്യം തന്നെ പറഞ്ഞ ചെമ്മീൻ പൗഡർ ഇട്ട് കൊടുക്കുന്ന കാര്യത്തിലാണ് കേട്ടോ. അത് നമ്മൾ ഓപ്ഷണലാണ്. അത് ടേസ്റ്റ് ആൻഡ് പ്രിഫറൻസ് അനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. സോ അവർ മാങ്ങ അച്ചാർ സ്പെഷ്യൽ ഈസ് റെഡി. ഇതിൻ്റെ എളാപ്പാണ് ഗൈസ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്.